നമ്മൾ ഇറച്ചുകൊണ്ടൊരു ഉപയോഗിച്ചിരുന്നത് ചെമ്പല്ലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിരുന്നത് ഏതാണെന്ന് വെച്ചാൽ നമ്മളെ ചെമ്മീനായിരുന്നു. നമ്മൾ കറിക്കും പൊരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചെമ്മീൻ, ചത്ത ചെമ്മീനാണ് യൂസ് ചെയ്തിരുന്നത്. പക്ഷേ 2 പ്രാവശ്യം ഹുക്കപ്പ് ചെയ്തൊന്നും കിട്ടിയില്ല. നമ്മൾ റോഡ് മുറിയെല്ലാം യൂസ് ചെയ്തിട്ടാ ജീവുള്ള ചെമ്മീൻ വെച്ചിട്ട് കണ്ട്. പക്ഷേ ഒന്നും കിട്ടിയില്ല. ഒഴുക്ക് കാരണം നല്ല പോക്കാണ് ഇറമ്പ് അങ്ങോട്ട്, ഒരു സ്ഥലത്ത് നിൽക്കണില്ല. നമ്മൾ മണ്ണിര തന്നെ യൂസ് ചെയ്ത് ഫിഷിങ് ചെയ്തിരുന്നു. കരിമീൻ അല്ലെങ്കിൽ കൊലപ്പൊട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു കൊലപ്പൊട്ട കിട്ടി, പക്ഷെ അത് മിസ്സായിപ്പോയി. ഇത് നമ്മുടെ നാട്ടിലത്തെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. വാലറ്റത്തിട്ടാ ഇപ്പുറത്ത് കൊണ്ടെടുക്കണം. അങ്ങനെ വേണ്ട. മുണങ്ങിക്കണാ കിട്ടി എന്താ നോട്ടെ.
അങ്ങനെ അവസാനം നമുക്ക് കിട്ടിയിട്ടാ. ഈ മീനിൻ്റെ പേര് വായമ്പത്തി എന്നാണ് കേട്ടോ. നമ്മൾ സാധാ സ്റ്റിക്കുമ്മ ജീവനുള്ള ചെമ്മീൻ വെച്ച് വെറുതെ ഇട്ട് നോക്കിയത് നമ്മളിപ്പോൾ അതിൻ്റെ സൈഡിൽ, അപ്പോൾ കിട്ടിയാണ്. ഈ വായമ്പത്തി പറഞ്ഞ മീൻ മെയിനായിട്ട് കല്ലിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവല്. ഇത് കരിമീനിൻ്റെയും നമ്മളെ ചെമ്പലിനുമാരും വലിച്ചു കൊണ്ടുപോകുന്നില്ല, ഇത് മുണങ്ങിക്കാണ്ട് ഒരു ഭാഗത്തങ്ങനെ ഇരിക്കലാണ്. ഇത് കുറച്ച് റിസ്ക്കാണ് ഇതിനുള്ളിൽ എടുക്കാൻ, കാരണം ഫുള്ളായിട്ട് വായൻ്റെ ഉള്ളിൽ മുണങ്ങിയിരിക്കുകയാണ്. കാരണം കൊള്ളിച്ച് നമ്മൾ എടുക്കണത്.